season 2. Welcome to a brand new episode of Oppo Comedy Stars season 2, powered by Lakshmi Jewelry and Ramraj Dhotis and Shirts. നമ്മുടെ ഗസ്റ്റ് ജഡ്ജിന്, സ്ത്രീധനത്തിലെ സേതുലക്ഷ്മിക്ക്, ചിത്ര ഷേണോയ്ക്ക് പ്രത്യേക സ്വാഗതം. ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ച് ചങ്ക് പറിച്ച് ചേർന്നൊരു കല്യാണം. ചങ്ക് കൊടുക്കും ചങ്ക്സുകളെല്ലാം മാപ്പ് വിളിച്ച് കൂടണ കല്യാണം. നമ്മുടെ പെണ്ണിന്റെ കല്യാണം പൊളിയാണട. നമ്മുടെ പെണ്ണിന്റെ കല്യാണം കൊലമാസട. ചിത്രാജി, കുറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതൽ പറയാനുള്ള. ഈ പേര് കേൾക്കുമ്പോ എനിക്ക് ആകെ മൊത്തം ഷേണായിസ് ആയിട്ട് പരിചയം. എറണാകുളത്ത് ഒരു തിയേറ്റർ ഉണ്ട്, ഞാൻ നിങ്ങളുടെ ടിക്കറ്റ് എടുത്ത് കാണുമ്പോ എവിടെയാണ്? Same Shenoy. Shenoys. Yeah, because lot of Konkanis, Mangaloreans are there. Konkani ariya. Appo Konkani idu onnu paray. Alla Konkani le dialogue paranjalum madhi. Adu idu idu adhe onnu paray. Raju oru mandan alla. Mandan aanu parna adu seriyalla. Adu onnu parna madhi. Raju obba huccha alla anta helidre adu sari aagudilla. Ah, adu madhi, adu madhi. Raju oru huccha anta. Raju obba huccha anta helidre അത് ശരിയാകോദില്ല. ആ, രാജു ഒരു കാലത്ത് ശരിയാവില്ല. ഓക്കെ, പക്ഷെ എനിക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് ജയദീഷേട്ടാ. അറിയും, ഈ രാജുചേട്ടനും ചിത്രാജിയും കൂടെ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുമ്പോൾ ഇവരുടെ ചേർച്ച, നമുക്കൊരു ഒരു ചെറിയൊരു സോങ് സീക്വൻസ് ചിത്രാജിക്ക് രാജുചേട്ടനും വേണ്ടി നമ്മൾ ഒന്ന് പ്ലേ ചെയ്ത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ വെച്ച് നിങ്ങൾ പ്രേമിച്ചിരുന്നു. അതിനുശേഷം രണ്ടുപേരും വിവാഹം കഴിഞ്ഞു. രാജു വേറെ വിവാഹം കഴിച്ചു, ചിത്രാജിയും വേറെ വിവാഹം കഴിച്ചു. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ സ്നേഹമുണ്ട്, പക്ഷെ ആ അതിരി വിടാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. അതിന്റെ ആ കൺട്രോൾ ചെയ്തിട്ടുള്ള ഡയലോഗ്, അത് തമിഴും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ മിക്സ് ചെയ്ത് രാജുവിൻ്റെതായിട്ടുള്ള രീതിയിൽ രാജുവിനും പറയാം. പേടിക്കണ്ട, ഏതെങ്കിലും രീതിയിൽ അതിരി വിടുകയാണെങ്കിൽ കോളേജ് പ്രൊഫസർ വരും. Excuse me. 1890 Chennai. Yes. Loyola College. Yes. Enna theriyuma naan varka Raju. Ah, yeah. Chitra. Yes. Ah, correct. Evlo varsham aachalle paathite. Aama aama apdiye irkinge. Neengalo apdiye irukka. Oh, thank you. Na ippo andha college days nenichittu irukkeenga. Ah. Evlo naal unga pinadi naan sutti irundha theriyuma. Appo onnu neenga idha maari onnu pesala. നാനും അന്ത കോളേജ് വിട്ടിട്ട് പിന്നെ ഹയർ സ്റ്റഡീസ് ബോംബെയിൽ പോയച്ച്. ആനാ അന്ത കാലത്ത് മൊബൈല് ഫോണും ഒന്നുമില്ല, ഉങ്ക നമ്പർ ഒന്നും എനിക്ക് തിരിയാതെ കോണ്ടാക്ട് പണ മുടിയല. അത് ഒരു വാട്ടി എടുത്തപ്പോത് യാരടാ മുട്ടാളാന്ന് ചൊല്ലിട്ട് ഉങ്ക അപ്പ തെട്ടിയാച്ചു. ഞാൻ ഭയന്ത് അന്ത നമ്പർ ഞാൻ കിട്ടിയെന്ന് പോച്ചമ്മാ. ഓക്കെ, അപ്പോ വൈഫെല്ലാം എപ്പടി? വൈഫെല്ലാം ഇരിക്ക. എന്നാലും എനിക്ക് എപ്പോ ഞാൻ വൈഫ് പാക്കുമ്പോ എല്ലാം ഉണ്ണ ചൊല്ലുമാ ചിത്രത്തെ ഞാവും വരുത്ത്. എനിക്ക് ഏതൊക്കെ വന്നിരിക്കേ? ഓ കാലത്തിലിരുന്ന് തേടി അലഞ്ഞിട്ട് ഇരിക്കും. ഇന്ത മാതിരി ഉറവ് എന്താ മാറി മുഖം എങ്ക പാക്കണം.
உங்களே மனசில் நினைச்சிட்டு அன்னைக்கு ஒரு காலையில் ஒரு பையன் கூட இருந்தால உங்க பின்னாடியே சுட்டிட்டு இருந்த ஒரு நியூசன்ஸ் ஜெகதீஷ் சொல்லிட்டு இருந்தீங்கல்ல. ஆமா, அதுக்காக அந்த ஆளுக்காக நான் ஸ்டேஜில் வந்து பண்ணியாச்சு. ஆ, கல்யாணம் பண்ணியாச்சு? அவரு கல்யாணம் பண்ணியிருக்கோம், அப்பவே நிறைய லெவலில் இருந்தது. அவர் இங்கே இருக்காரு ராஜு. ஆ, இவ்வளோ உண்டாயிருந்தா சித்ரா. ஆ சார், மன்னிச்சிடப்பா. ராஜுட அப்பா, அன்னைக்கு நீங்கள் காதலாக இருந்தது, உங்கள் லவ் அஃபேரில் நான் தான் இன்டர்ஃபியர் பண்ணது. நீங்கள் ஏழை, அதனால தான் நான் ராஜுவுக்கு இனி ஒரு கல்யாணம் செய்து வச்சது. இந்த அப்பாவை மன்னிச்சிடு சித்ரா. பரவாயில்ல பரவாயில்ல சித்ரா. ஓஹோ, அப்ப நீ தானே அந்த கல்யாணம் முடக்கலாம். ஆமா ஆமா, நான் தான் மகளே. பாவி, என்ன மன்னிச்சிடு மகனே, என்ன மன்னிச்சிடு. இப்போ அந்த தப்பு திருத்துறதுக்காக தான் நான் வந்திருக்கேன். அன்னைக்கு பிரிச்சு வச்சனா இன்னைக்கு உங்களை ஒன்னாய் சேர்க்கிறேன். நல்லா வாழமா, நல்லா வாழ. ஐயோ, ஏன் அப்பா ரொம்ப பெரிய மனுஷன். என்ன செய்யலாம்? ஏற்கனவே கல்யாணம் பண்ணியிருக்கு, நீ வேணானா ரெண்டாவது மனைவியாய் வாழலாம். நோ அப்பா, ஒரு விஷயம் சொல்லிட்டோம் அப்பா. கடவுள் முருகாவுக்கு ரெண்டு இருக்கு, வள்ளி லட்சுமி நான் நடுவில் இருந்து ரெண்டே பார்க்கலாமா? லட்சுமி வேணுமா, வள்ளி லட்சுமி வேணுமா, ஏதாவது கிடைச்சா போதும். நான் சொல்றேன், நான் சொல்றேன், இதுக்கு சொல்யூஷன் நான் சொல்றேன். அன்னைக்கு தப்பு பண்ணது நான், அதை நான் கரெக்ட் பண்ணா உங்களை நானே கல்யாணம் பண்றேன். Just for improvisation, just to entertain you. Okay. ஆடியன்ஸ் இவிட எத்தியுள்ளது பத்தனம்திட்ட கொடுமன் அங்காடிக்கல் கேரள விஸ்வகர்ம சபையுடைய 424 நம்பர் சாகையிலே குடும்பங்களான சுவாகதம். சில குடும்ப விசேஷங்களுமாய் காமெடி ஸ்டார்ஸின் ஈ வேதியில் எத்தோ நம்ம பிரிய டீம் பிளாக் அண்ட் வைட். இதான புளியலக்கர கிராமத்திலே அயலத்துகாராய ரெண்டு உற்ற சங்காதிமார். திவாகரனும் சுதாகரனும் பிடக்கோழிய போல குனிஞ்சு வருதான திவாகரன் பாரிய. தாராக்கூட்டம் போல ஈ குனிங்கி குனிஞ்சு வருதான சுதாகரன் பாரியும் ரெண்டு பெண்மக்களும். இரு குடும்பங்களும் தம்மி நல்ல சௌஹார்த்தத்திலாயிருந்து. இதனிடையிலான திவாகரன் வீட்டில் ஒரு பற்றம் பெங்காளிகள் பெயிண்ட் அடிக்கானாய் எத்தியது.
പെയിന്റ് അടി പുരോഗമിക്കുന്നതിനിടയിൽ കൂട്ടത്തിൽ അല്പം വൃത്തിയുള്ളൊരു ബംഗാളി സുധാകരന്റെ മൂത്ത മകൾ നളിനിയെ നോട്ടമിട്ടു. ബംഗാളിയുടെ ആത്മാർത്ഥമായ പെയിന്റടിയും മന്ദഹാസവും നളിനിക്ക് ഏറെ ഇഷ്ടമായി. ഇടയ്ക്കെപ്പോഴോ ബംഗാളി തന്റെ ഹൃദയം നളിനിക്ക് തുറന്നു കാട്ടി. നളിനി അതിലലിഞ്ഞു. അധികം വൈകാതെ പെയിന്റടി മതിയാക്കി ബംഗാളി നളിനിയുമായി വലിഞ്ഞു. അതിന്റെ പേരിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പിരിഞ്ഞു. പരസ്പരം പോർ വിളിച്ചു. ഇനിയുള്ള കഥ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഭാവനയിൽ നമുക്ക് ലൈവായി കാണാം. അമ്മാവ ഓട ഓടിയാലേ കൊളസ്ട്രോളും വയറൊക്കെ കുറയുള്ളൂ. ഒരടി പോലും നടക്കാൻ പോലും പയ്യ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ റെസ്റ്റ് എടു, ഞാൻ എക്സർസൈസ് ചെയ്യാ. തളച്ചേക്കാൻ അവരവിടെ ഇപ്പൊ ഒരു വെണ്ണ ഓടാൻ വന്നത് അവളുടെ പുറകെ എല്ലാം കൂടി ഓടിയിട്ടുണ്ട്. കൊള്ളാം. നമ്മളൊക്കെ ഓടുന്നതേ ശരീരം നന്നാക്കാനാ. യൗമാരെല്ലാം പെണ്ണുങ്ങളെ പുറകെ ഓടിയതേ ശരീരം കേടാക്കാനാ. കൊള്ളാം. എന്തായാലും അണ്ണ ഓടിയില്ലല്ല എന്നെ അതിൽ കിട്ടത്തില്ല ആളാണ്. പിന്നെ അണ്ണ ശരീരം നോക്കാറില്ല. ആര് പറഞ്ഞു ശരീരം നോക്കാറില്ലെന്ന്? നമ്മുടെ കുളിക്കണമില്ലേ, അതിന്റെ കുറ്റിക്കാട്ടിരുന്ന് എന്ന് ഞാൻ ശരീരം നോക്കാറുണ്ടല്ലോ. അണ്ണ അതല്ല, അണ്ണ ഓടാറില്ലേന്ന്. അവളുമാര് എറിയുമ്പോ ഞാൻ ഓടാറുണ്ട്, ചാടാറുണ്ട്, നാട്ടുകാരി തെങ്ങ കെട്ടിയിടാറുണ്ട്. അറിയാ രാവിലെ ഓടാൻ വന്നൊരു തെൻ തെൻ നിക്കറ് വിട്ടുകൊണ്ട് ഫ്ലക്സാക്കി കയറിയിരിക്കുന്നത്. ശരിയാണെന്ന്? ഇത് നിക്കർ വിട്ടുകൊണ്ട് ഫ്ലക്സി കയറി ഇരിക്കണല്ല, പിന്നെ ഇത് നിക്കറിന്റെ പരസ്യ ബോർഡാണ്. പക്ഷെ ഇന്നലെ രാത്രി വരെ ഇവിടെ ഓപ്പോ മൊബൈലിന്റെ പരസ്യമായിരുന്നല്ലോ. ഇന്നലെ രാത്രി ഓപ്പോ ആയിരുന്നത്, ഇന്ന് ഓപ്പൺ ആയിരുന്നേ ഉള്ളു. എന്നാലും ശരിയല്ല, ഇത് പെണ്ണുങ്ങൾക്കുള്ള സ്ഥലമല്ല. ഇവിടെ കൊണ്ട് ഇങ്ങനെ ഒരു ബോർഡ് വെക്കണം ശരിയാണോ? അല്ല, ഒന്നാമതാണ്, ദിവാകരനും സുധാകരനും തമ്മിൽ എപ്പോഴും വഴക്കാണ്. ഇത് കണ്ടു ഇനക്കാളും വഴക്കാവും. ചോരാത്ത ആത്മവിശ്വാസം, ബ്ലാക്ക് ജട്ടികൾ, ബനിയനുകൾ ഇട്ടാൽ ഇട്ടതായി തോന്നുകയേ ഇല്ല. അറിയാ എന്റെ സാധനം ഇത് തന്നെയാ. അത് ഇട്ടാ ഇട്ടതുപോലെ തോന്നുന്നില്ല. അയ്യോ ഞാൻ ഇടാൻ മറന്നു പോയി കേട്ടോ, ഇട്ടിട്ട് വരാം. നമസ്കാരം, ഞാൻ ബ്രോക്കർ സുന്ദരൻ കെ പി. പെണ്ണ് കിട്ടിയാ കിട്ടി, പോയാ പോയി. അറിയാം പാലേന്ന് ലാസർ അല്ലേ. ഒരു ആലോചന ഉണ്ട്, കല്യാണം കഴിഞ്ഞല്ലേ. ഒരു കാര്യം ചെയ്യാം, മോൻ സിനിമയിലൊക്കെ അഭിനയിച്ച് തുടങ്ങിയില്ലേ, അവനൊരു ആലോചന എടുത്താല. ഡിമാൻഡ് വല്ലതും ഉണ്ടോ? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇതുപോലെ ഒരാൾ ചോദിച്ചു, എന്തെങ്കിലും മോന് കല്യാണം ആലോചിക്കുന്നുണ്ട്, എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ എന്ന് വെച്ചാൽ അയാൾ പറഞ്ഞത്, തിരക്കേടില്ലാത്ത പെണ്ണ് മതി, പക്ഷെ അമ്മായി അമ്മ അടിപൊളിയായിരിക്കണം എന്നോ. അമ്മായി അമ്മ എനിക്ക്
അങ്ങനെ ഡിമാൻഡൊന്നുമില്ല. പെണ്ണ് നന്നായിരുന്നാ മതി. ഞാൻ കുഴപ്പമില്ല, ഞാൻ നോട്ട് ചെയ്ത് വെക്കാം. അമ്മായി അമ്മ അടിപൊളിയായിട്ടുള്ളത് എനിക്കല്ല, എന്റെ സുഹൃത്തിനാണ്. എനിക്ക് പെൺകുട്ടി നന്നായിരുന്നാ മതി. എന്നാലും ഉള്ളിലുള്ള ആഗ്രഹം ഇൻഡയറക്റ്റായിട്ട് കറക്കി. കുഴപ്പമില്ല ചേട്ടാ, നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ലോകമെമ്പാടുമുള്ള മലയാളികൾ പേടിക്കണ്ട. നമസ്കാരം. കുറേ നാളായിട്ട് ഞാൻ കാണണമെന്ന് ആലോചിച്ച് നടക്കുകയാണ്. എനിക്കൊരു ചെറിയൊരു സജഷൻ പറയാനുണ്ട്. പേരൊന്ന് മാറ്റണം. കാരണം നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് ഒരുപാട് ശാരീരിക സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മളത് തുറന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്. ഈ ചിത്രയ്ക്ക് ക്ഷീണമായെന്ന് ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇപ്പം തന്നെ എന്നെ നോക്കൂ. എനിക്ക് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ചെറിയ ഞരമ്പ് രോഗമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നു സുന്ദരന് ഞരമ്പ് രോഗം, സുന്ദരന് കൊളസ്ട്രോൾ. അതുകൊണ്ട് ചിത്രയ്ക്ക് ക്ഷീണമായി എന്നങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്, അത് തെറ്റാണ്. താങ്ക് യു, ഇത് ജോക്കായിരുന്നു. ആ എൻജോയ് ചെയ്തു. പക്ഷെ ചിത്ര ക്ഷീണം അല്ലേ, ചിത്ര ഷെനോയാണ് പേര്. ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടല്ലോ സുന്ദരൻ കെ പി ഒ കെ പി എന്ന നമ്മ ബാംഗ്ലൂർ സൈഡില്, അത് കർണാടകയിലെ കെ പി എന്ന് വെച്ച കൊറങ്ങ് കപി എന്ന് സൊല്ലുവാങ്ക. അപ്പൊ സുന്ദരൻ കപി ആണോ നിങ്ങൾ? സംഭവമുണ്ട്, ഇത് ഈ ഇന്ത്യയിലൊന്നും കാണപ്പെടാത്ത ഒരു പ്രത്യേകതരം കുരങ്ങാണ്. അത് കണ്ടു ഞാൻ, ഭയങ്കര വിലപിടിപ്പുള്ള കുരങ്ങാണ്. കണ്ടു കണ്ടു. പിന്നെ വേറെ കാര്യമുണ്ട്, എന്റെ എത്ര കല്യാണം മുടക്കിയ ടീമെന്ന് പറയുന്നത് സത്യം. ഞാൻ ഓരോ വീട്ടിൽ കല്യാണ ആലോചനയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും, സ്ത്രീധനത്തിൽ അമ്മായി അമ്മയെ പോലെയാണ് ആ വീട്ടിൽ ആന്റി. ഞാൻ പറയും, അല്ല അങ്ങനെയാണെങ്കിൽ വേണ്ട. അങ്ങനെ എന്റെ എത്ര കല്യാണം മുടക്കിയെന്ന് പറയാം, ബിസിനസ് ഡള്ളാണ്, കുഴപ്പമില്ല. ഇത് നിങ്ങൾ അറിയോ, ഇതായത് മനസ്സിലായി. ഇതായിരുന്നു അയ്യോ, നമ്മളൊക്കെ ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യണേ. ഞാനും അമ്മയൊക്കെ ഒരേ ഫീൽഡിലാണ്. അതായത് ഞാൻ കല്യാണം നടത്തി കൊടുക്കുന്നു, അമ്മയും ടീമുമായിട്ട് അവിടെ വന്ന് വിളമ്പിക്കൊടുക്കുന്നു. കീഴിലാണ് സൂപ്പർ ആള്. ഒരു ദിവസം കല്യാണത്തിന് പാത്രം കഴുകി വെള്ളം എടുത്ത് വെച്ചിട്ട് രസം ഒന്നും പറഞ്ഞു കൊടുത്ത്. ഭയങ്കര സംഭവം, അടിപൊളി. എടാ നില്ലടാ, ഒരു കാര്യം ചോദിക്കണോടാ. ഡേ എടാ നില്ലടാടാ, എടാ വയ്യടാ, പ്രായമാടാ. എടാ നില്ലടാ, ഡേ മണ്ണൊക്കെ തിരക്കണ്ട മൂക്കില്. എവിടെയെങ്കിലും എടുന്നില്ലടാ. പിന്നെ ഇവിടെ അടുത്തേ ഒരു ഓപ്പോരെ ഫ്ലെക്സ് വെച്ച് എന്റെ അടിയില്ലേ ഒരു വീടുണ്ടായിരുന്നല്ലേ, അതെവിടെ ആ വീട്? ഇടേ ഇതിൽ ഏത് ഭാഗത്ത് വരുവടാ ഈ ഓപ്പോ? ഞാൻ ചോദിച്ചതേ ഓപ്പോ ആണ്. എന്റെ അപ്പോ ഇത് നിക്കറിന്റെ പരസ്യമാണ്. അതല്ല, അത് നിക്കറിന്റെ പരസ്യമാണ് ഇപ്പോഴും. ഇന്നലെ രാത്രി വരെ ഓപ്പോ ആയിരുന്നു, ഇവര് രാത്രി ബോർഡ് മാറ്റിയെന്നാണ് തോന്നുന്നത്. ഇടേ അപ്പൊ ഇത് സുധാകരന്റെ വീട് ഏതാണ്? സുധാകരന്റെ വീട് ഇത്. ഇതാ ഇത്. അപ്പൊ സുധാകരന്റെ വീടിന്റെ ഓപ്പോസിറ്റ് ഇറങ്ങുമ്പോ കാണുന്നത് നിക്കറ. ആ കല്യാണം പൊളിഞ്ഞു, കല്യാണം പൊളിഞ്ഞ്. അവരെ വീട്ടിന്റെ ഫ്രണ്ട് ഇരിക്കണത് നിങ്ങളെ കല്യാണം അങ്ങനെ പൊളിയണത്? ഇടേ എന്റെ കല്യാണമല്ല, ഞാൻ ബ്രോക്കർ. ഓ, അതായത് ഈ വീട്ടിലെ സുധാകരന്റെ ഇളയ മോക്ക് ഒരു ആലോചനയായിട്ട് വന്നാണ് ഞാൻ. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വീട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഓപ്പോ ഫ്ലെക്സിന്റെ താഴെ ഇരിക്കുന്നതാണ് വീട്. അപ്പൊ ഇനിയിപ്പോ അവര് വന്ന് നോക്കുമ്പോ മിക്കറിന്റെ താഴെ ഇരിക്കണായിരിക്കും വീട്. അങ്ങനെ വരുമ്പോ ഇത് പൊളിയും. ഇനിയിപ്പോ എന്ത് ചെയ്യും? അത് മാത്രമല്ല, ഇവിടെ സുധാകരൻ ദിവാരന് എപ്പോഴും അടിയാണ്. അടിയാണ്. പിന്നെ നിക്കർ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങൂലേ ഇത്. ചീടേ എന്ത് പോട്ട്, മനസ്സിലായില്ലേ? ഞാൻ പോണു. ആ ശരി ശരി, വിട്ടോ വിട്ടോ വിട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ദ ക്ലൈമാക്സ് ഇസ് ഗോയിങ് ടു ബി ദ സൂപ്പർ എക്സൈറ്റിംഗ് പാർട്ട്. മിസ് ചെയ്യരുത്. ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. പ്രായപൂർത്തിയായ കൊച്ചുള്ള വീടല്ലടാ അത്, ഇങ്ങള വൃത്തിയായി കാണിക്കാൻ കൊള്ളാവടാ. നീ കഥ അടച്ചില്ലായിരുന്നോ? അയ്യോ ഞാൻ അടച്ചായിരുന്നു. പിന്നെ എന്ത് വൃത്തിയാ കണ്ടത്? പിന്നെ എന്ത് വൃത്തിയാ നീ കണ്ടേ? നിർത്ത്, വീട്ടിൽ കയറി പോവാം. പടി എന്നാ പടി, മുൻ പടി. ആവോ പിന്നെ ദേഷ്യം പറയില്ല. ഫൗൾ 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 ഫൗൾ. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് തന്ന പ്രോപ്പർട്ടി മാറിയാണ് എടുത്തോണ്ട് പോയി. പർസൺ മനക്കല കിലമേ തുമ്പല തുമ്പലക തുല്ല ഫുല്ല കളയാള മരക്കേടി പോയി. കലവലക്കൻ കലവലിച്ചല തുലച്ച പർക്ക പലക്ക. സീതു ലക്ഷ്മിയുടെ മോള് ലവ്വ യാരടി അവന്? യാർ ഫറാ ഫറാ. പാതിരാത്രിയിൽ മണിയറ പാതിരി വന്ന് മുട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞവള് ഭയങ്കര വിദ്യാഭ്യാസം ഉള്ളവളാണ്, ഭയങ്കര പഠിപ്പുള്ളവളാണ്. എന്റെ വിദ്യാഭ്യാസം അല്ല, മാണിക്കം പോവാൻ. Why should you be bothered about your status? Your daughter is in love with that guy. Okay? ഒന്നാം സമ്മാനം കെന്റ് കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. സുധാകര, ഇത് തന്നെയല്ലേ സുധാകര?
എന്റെ ബ്രോക്കറെ ഞാൻ വിളിച്ച് മടുത്തല്ലേ. ഇടേ സുധാകര, നോക്ക് എന്റെ ഫോൺ കംപ്ലൈന്റ്. ഇതിൽ വിളിക്കുമ്പോഴത്തേക്ക് കീ കീ സൗണ്ട് മാത്രമേ ഉള്ളൂ. അല്ല, ഞാൻ ഇത് പറയാൻ വേണ്ടി ഇരിക്കുന്നു, വിളിച്ചിട്ട് ഞാൻ മടുത്തപ്പ. അവർ ഇന്ന് വരുവല്ലേ? ഇന്ന് കറക്റ്റ് സമയത്ത് ഇവിടെ എത്തും. ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇടേ, അതൊക്കെ അവിടെ നിക്കട്ടെ. നീ ഇതിന്റെ ഇതെന്തോ നീ കാണിച്ചു വെച്ചേക്കുന്നു. അതാണ് ഞാൻ ബ്രോക്കറോട് പറയാൻ വേണ്ടി ഇരിക്കുന്നത്. എന്താണ്? ഇതുപോലെ നല്ലൊരു സാധനമൊക്കെ മേടിക്കണം. ഞാൻ ഇതിനിതുപോലത്തെ നല്ല സാധനം. അല്ല, പിന്നെ പുതിയത് കിട്ടിയാലും കുഴപ്പമില്ല, സെക്കൻഡ് ഹാൻഡ് മേടിച്ചാലും മതി. ഇതിനൊക്കെ സെക്കൻഡ് ഹാൻഡും ഉണ്ടായിപ്പോ. പിന്നെ പണ്ട് വേറെ കാര്യമുണ്ട്, ഇങ്ങനെയുള്ള സാധനം കാര്യമുണ്ടോ? നമുക്ക് ഭയങ്കര വെയിറ്റ് ആണ്. ഇത് ഇതെങ്ങനെയുടെ വെയിറ്റ്? ഇതൊക്കെ മേടിച്ചോണ്ട് നേരെ നമ്മൾ ജംഗ്ഷനിലൊക്കെ പോയി നിക്കണം. ഇത് കിട്ടും ഇങ്ങനെ. എന്താ ഇങ്ങനെ നിക്കാ? ഇങ്ങനെ നിക്കാ? ഇങ്ങനെ നിക്കാ? ഭയങ്കര രസമാണ്. നിനക്ക് ഭ്രാന്ത് വല്ലതും ഉണ്ടാടാ. ഇല്ലെങ്കിൽ നീ പിന്നെ നിക്കറിന്റെ കാര്യം എന്റെ അടുത്ത് പറയേണ്ട വല്ല കാര്യം ഉണ്ടാ? നിക്കറ ഓ തോ നേരെ നോക്ക് നീ. എനിക്കെങ്ങനെ അറിയാം? ഇന്നലെ വരെ ഇവിടെ ഓപ്പോടെ പരസ്യം വരുന്നില്ല. ഓ ഓപ്പോ ഇന്നലെ? ഇത് ഇപ്പൊ ഇവന്റെ പരിപാടിയാണ്. ആരാണ്? ഇവന്റെ ഈ ദിവാകരന്റെ പരിപാടിയാണ്. ദിവാകരൻ ഇവൻ കരുതിക്കൂട്ടി ചെയ്ത പരിപാടിയാണ്. ആണ്? ഇവന് ഞാൻ ചെറിയൊരു ശത്രുത ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. ഇന്ന് എന്റെ മോളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസം അറിഞ്ഞു വെച്ചോണ്ട് ഇവൻ മനഃപൂർവ്വം ചെയ്തതെല്ലാം നാറ്റിക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ചോദിക്കണം സുധാകര. അല്ല, ഞാൻ അത് ചോദിക്കാതെ വിടുന്ന ശരിയല്ല. നീ ചോദിച്ചേ ഉറങ്ങാതെ ലേച്ച് പാടി പോത്താൻ ചോട്ടി. ഇനി പാടി പാടി. അടി, നീ ഇത് കണ്ടാ? പ്രായപൂർത്തിയായ ഒരു കൊച്ചുള്ള കാര്യം ഓർമ്മ ഉണ്ടായിരുന്നു. മനഃപൂർവ്വം ചെയ്താട്ടോ. അകത്തുകാരി ഇരിക്കാതെ ഇറങ്ങി വാടാ. ഇറങ്ങി വാടാ ചേട്ട്. അപ്പൊ കേറി ഇരിക്കുന്നു. പ്രായപൂർത്തിയായ ഒരു കൊച്ചുള്ള വീടല്ലത്. ഇങ്ങനെ വൃത്തിയോട് കാണിക്കാൻ കൊള്ളാവളാ. കളിക്കരുത്, പ്രായപൂർത്തിയോടെ കൊച്ചുള്ള വീടാണ്. നീ മനഃപൂർവ്വം എന്നെ നാണം കെട്ടാൻ വേണ്ടി മനഃപൂർവ്വം എനിക്കറിയാം. പരസ്യം ഞാൻ പറയാം, എന്റെ മോളെ ഇന്ന് പെണ്ണ് കാണാൻ ആൾക്കാർ വരുന്ന പറഞ്ഞിട്ട് മനഃപൂർവ്വം നിങ്ങൾ കൊണ്ടുവച്ച ഫ്ലക്സ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇത് മനഃപൂർവ്വം മനഃപൂർവ്വം പറയുന്നല്ലോ, ഇതൊക്കെ ആൾക്കാർ ഉപയോഗിക്കാത്ത സാധനമാണ്. രഹസ്യമാക്കി വെച്ചേക്കുന്നൊക്കെ എന്താ പരസ്യമാക്കി ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചേക്കുന്നേ? അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഞാൻ മനഃപൂർവ്വം ഇത് വെച്ചു. ഞാൻ ഒരു കാര്യം പറഞ്ഞു ദിവാകര, ഒരു പഴയ ഒരു സംഭവം ഞാൻ മറന്നിട്ടില്ല. എന്റെ കൊച്ചിനെ, എന്റെ മൂത്ത കൊച്ചിനെ നിന്റെ വീട്ടിൽ വന്ന ബംഗാളിന്റെ കൂടെ നീ പറഞ്ഞു വിട്ടാ ഞാൻ മറന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വിട്ടു. പറഞ്ഞു കേട്ടാ, നാട്ടിലുള്ള എല്ലാവരും പറഞ്ഞു നടക്കുന്നത് ഞാനാണ് പറഞ്ഞു വിട്ടത്. ഇവന്റെ മോൾ ഇറങ്ങി ഞാൻ ചോദിച്ചാ നിന്റെ വീട്ടിൽ പെയിന്റിംഗിന് വന്നവരാണ്. നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടാ? നീ കുറെ കാലം ബംഗാളി ബംഗാളി എന്ന് പറയുന്നില്ല. ഈ ബംഗാളിക്ക് എന്താ കുഴപ്പം? അല്ലെങ്കിൽ എനിക്കറിയാടാ, ബംഗാളിയിൽ കേൾക്കുമ്പോ നിനക്ക് ഭയങ്കര ഞാൻ തകർന്നപ്പോ നിനക്ക് സന്തോഷമായല്ലേ. ഇവ ഇന്ത്യയുടെ വീണ്ടും വീണ്ടും ഞാൻ തകർന്നു പറയുന്നത്. എന്റെ കൊച്ചിനെ പെണ്ണ് കാണാൻ വേണ്ട ദിവസമാണ് ഇന്ന്. ഇത് മാറ്റിക്കോളേ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം അടിച്ചു തീർക്കണേ. ഞാൻ പറഞ്ഞ മാറ്റിക്കോളേ. അവര് ഇവരെ മാറ്റിക്കോളത്. മാറ്റേണ്ട ആവശ്യം മാറ്റിക്കോളെന്ന് പറഞ്ഞാൽ മാറ്റേണ്ട ആവശ്യം എന്റെ ആവശ്യം. എന്റെ കൊച്ചു വന്ന് നോക്കുമ്പോ കാണുന്ന ഇതാണ് മോശമാണ്. ഒരു തന്തയാണ് പറയുന്നത്. ഇത് വെച്ചിരിക്കുന്ന വാട കിട്ടുന്നതാ. മാസം മാസം 10,000 വെച്ച് കിട്ടും. അതുകൊണ്ട് ഞാൻ കഞ്ഞുകൂടി ജീവിക്കുന്നു. പക്ഷെ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഇത് കൊണ്ടുവെക്കാൻ പാടില്ല. എനിക്ക് നിന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. നിന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ല. സംസാരിക്കേണ്ട ആവശ്യമില്ല. നിർത്ത്, വീട്ടിൽ കയറി പോവാ. പടി എന്നാ പടി മുൻ പടി. ആവോ പിന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് തന്ന പ്രോപ്പർട്ടി മാറി ഞാൻ എടുത്തോണ്ട് പോയി. ആരെങ്കിലും പിടിച്ചാ കേറി അങ്ങ് പൊക്കോണം. അതങ്ങനെ ഷർട്ട് ഇടാൻ വേണ്ടി കൈ നോക്കി കൂടെ ഇറങ്ങി വന്നവളാ. ഇവള് വന്നേക്കുന്നവള്. എടേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ ഫ്ലക്സർ നിങ്ങളെ സംഭവിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല. പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നു, അരമണിക്കൂറിനകത്ത് ഇത് മാറ്റിയില്ലെങ്കിൽ നിന്ന് നീ നിന്റെ വീട് നിന്ന് കത്തും. ഞാൻ മാറ്റത്തില്ല സുകുമാര, ഞാൻ മാറ്റത്തില്ല സുധാര, ഞാൻ മാറ്റത്തില്ല. നമുക്ക് കാണാം. ഞാൻ കാണാം. നമുക്ക് കാണാം. നോക്കിക്കോളാം. കാണാം. ഞാൻ ഇപ്പൊ ജംഗ്ഷനിൽ ഇപ്പൊ എല്ലായിടത്തും പറഞ്ഞിട്ട് പറഞ്ഞു. ഇല്ലാത്തവനെ അറിയാവൂ അതിന്റെ വിഷമം. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ. എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞു സുധാകര, നീ ഇങ്ങ് വാ. ഈ ഒരു കാര്യം നീ മനസ്സിലാക്കണം. നിന്റെ മോൾക്ക് ആലോചന കൊണ്ടുവന്നു. അങ്ങ് കൊമ്പപ്പ ആലോചനയാണ് ഞാൻ കൊണ്ടുവന്നത്. അവരിനി ഇവിടെ വന്ന് എങ്ങാനും ഇങ്ങനെ ചുറ്റുവട്ടം നോക്കാനെന്ന് പറഞ്ഞ് കറങ്ങി ഇങ്ങനെ നോക്കണ സമയത്ത് ഈ ക്നാപ്പ് ചെറുക്കൻ നിക്കറൂട്ടുകൊണ്ട് നിൽക്കുന്ന പടമാണ് കാണുന്നതെങ്കിൽ ഈ കല്യാണം മുടങ്ങി പോയാൽ എന്നെ കുറ്റം പറയരുത്. നമ്മുടെ മോടെ 9 കല്യാണമാണ്. മൂത്തവള് കാരണം കലങ്ങി അറിയാം. കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും മറക്കാനുള്ള സെറ്റപ്പ് നീ ഉണ്ടാക്കും. ഞാൻ ഒരു കല്യാണം നടത്തിയിട്ടില്ല. എന്നെ ഒന്ന് ചെയ്യാ. എന്താ അതല്ല അണ്ണാ പ്രശ്നമായി.
ദൈവമേ എന്റെ മോളെ കല്യാണം പോയില്ല. നിങ്ങളെ മൂത്ത മോളും മരുമോൻ ബംഗാളി ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്നു. എന്തിന്? ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. നമ്മളെ ഇന്ന് തീർക്കും. ഞാൻ എന്റെ വീട്ടിൽ കയറിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് ദിവാകരന്റെ കളിയാണ്. ദിവാകരൻ ദിവാകരനുമായിട്ട് അവർ സംസാരിച്ചോണ്ട് നിൽക്കുകയാണ് ഇവിടെ. എടാ ദിവാകര, ഇവിടെ മൂന്ന് ശവം വീഴും. മൂന്ന് ശവം മോളെ, മോളൊന്നും ഒന്നും പേടിക്കണ്ട. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കോംപ്രമൈസ് ആക്കാം. ഓക്കെ സുധാര, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. അവൻ എന്തായാലും നിന്റെ മോളെ വിളിച്ചോണ്ട് പോയി. സംഭവം ഓക്കെയാണ്, തിരിച്ച് കേറ്റണം. എങ്ങനെയെങ്കിലും തിരിച്ച്. ഇല്ല, നീ ഇതിനകത്ത് ഇടപെടണം. നീ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണം, മനസ്സിലായില്ലേ? നീ ഒറ്റ ഒരുത്തൻ കാരണമാണ്. ആര് പറഞ്ഞു ഇവിടെ വരാൻ? ആര് പറഞ്ഞു? ഇവ കരുതി കൂട്ടി ഈ കൊച്ചിന്റെ കല്യാണം മുടക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നേട്ടോ. നമ്മുടെ മോളല്ലേ നിനക്ക്, നിനക്ക് മോള്, നീ മിണ്ടരുത് മോള്. എങ്ങനെ മോള് ഇല്ല നമുക്ക്? അവൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ. എനിക്ക് അവളോട് സംസാരിക്കണ്ട. എന്നാ അവളുമായിട്ട് സംസാരിക്കണ്ട? ഇവനോട് സംസാരിക്കട്ടെ. ആരുമായിട്ട്? ഇവനോട് സംസാരിക്കട്ടെ. ഈ നാണമില്ലാത്തവൻ വിളിച്ചോണ്ട് പോയിട്ട് ഇവൻ എന്നോട് എന്തോ സംസാരിക്കാനവൻ. സുധാകര, നീ സംസാരിക്കണം. നിനക്ക് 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 എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്? എന്താണ് വലിച്ച്? ഹിന്ദി അറിയാവോ? കേറി വന്ന പഞ്ച് അങ്ങ് പോയി. ഇവിടെ എന്തുവേണേ അവൻ പറഞ്ഞു? ഹിന്ദി ഹിന്ദി അറിയാവോ? അല്ല, ഞാൻ പണ്ടൊരു കല്യാണം പൊളിഞ്ഞിട്ട് ബോംബെയില് ഒരു മാസം ഉണ്ടായിരുന്നു. കുറച്ച് സംഭവങ്ങളൊക്കെ അറിയാം. ഒരു കാര്യം ഇല്ലേ, ഞാൻ അത്ര തർജ്ജിമില്ല. നിനക്ക് എന്താ, നിനക്ക് നിനക്ക് എന്താ വേണ്ടത്? സത്യം, പലതരം വാദങ്ങളും കണ്ടിട്ടുണ്ട്. ഇതുപോലെ രാറ്റുവാദ ആദ്യം. എന്റെ പൊന്നോ, ഒരു കാര്യം ചെയ്യ്. എന്തായാലും ഇത്രത്തോളൊക്കെ ആയി, ഇവിടെ കൊണ്ട് വിളിച്ച് കേറ്റ്. എന്നാ നാണം കെടുത്തിട്ട് പോയാലും എന്റെ വീട്ടിൽ കയറണ്ട. നീ നിനക്ക് എത്ര തന്നെ വേണം, നീ വിളിച്ചോണ്ട് പോണം അവനെ. എന്റെ വീട്ടിൽ ഇരുത്തും. ആ, നിന്റെ വീട്ടിൽ കൂടെ പറപ്പിക്കടാ. എന്റെ വീട്ടിൽ ഇരുന്ന് അതേ ഇതുകൊണ്ട് പോ. നീ കേറ കേറ, അവതോട്ട് കേറ. വിളിച്ചോണ്ട് പോണം. കേറ കേറ. ചലോ ചലോ ചെമ്പിയാല ചുമലകളോ ഉസ്കം മലാ ചെമ്പേ കയലേ കാ ദുട്ട ടിട്ടേ ടുംബ്ലക്ക ആ ടണ്ട ടണ്ടേ ആ കേറേ. നീ മിണ്ടടേ, ഇവൻ ബംഗാളിലാണോ കാട്ടിലുള്ളേ? ഇതാണ് ഇങ്ങനെ. കോൾ വന്നു. എന്റെ ഫോൺ റെഡി ആയി. ഹലോ, എവിടെ എത്തി? ജംഗ്ഷനല്ല, ഒരു കാര്യം ചെയ്യോ. അതല്ല, ഓപ്പോ ഫ്ലെക്സ്. അയ്യോ, ഓപ്പോ ഫ്ലെക്സ് ഉണ്ടായിരുന്ന ഞാൻ പറയാം. ജംഗ്ഷനിൽ ഞാൻ അങ്ങോട്ട് വരാം. ഇങ്ങ എത്തി, ഇവിടെ എത്തിയാ? എങ്ങനെയെങ്കിലും മറച്ചു പോയിട്ടുണ്ട്. നിക്കറുകാരനും കൂടെ പെട്ടെന്ന് അവിടെ പോയി. നിക്കറും നിക്കറും ഞാൻ പറഞ്ഞിട്ട് വിളിച്ചാ മതി. എടേ സുധാകര, മോളാ റെഡിയായി ഇന്നോനെ, അവര് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തേങ്ങ കാണുമല്ലോ. അവിടെ ഒരു തേങ്ങ ഇല്ല. അവിടെ പോയി അല്ല, ഇവിടെ ഈ പണി കാണിച്ചു വെച്ചാറാണ്. ഇതാറാണ് ഇവിടെ പണി കാണിച്ചു വെച്ചത്. അല്ലാതെ ഞാൻ ചെയ്താ മോനെ. അല്ല, ഞാൻ ചെയ്താ. കാരണം അല്ല, ഇതാറാണ് ഞാൻ മറച്ചു വെച്ചത്. ഇതെടുത്ത് മാറ്റി വെക്ക്. എന്റെ അമ്മാവ് ഒരു പരസ്യ ബോർഡ് വെക്കണേ എത്ര രൂപ ചെലവാക്കണം അറിയോ? ഇത് ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പരസ്യമാണിത്. അമ്മാവ, ഈ കമ്പനിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇത് ഇങ്ങനെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കമ്പനിക്ക് അങ്ങനെ പരസ്യം കിട്ടും. ഒരു കാര്യം ചെയ്യാം. പെണ്ണിനെ പെണ്ണിനെ കൊച്ചിനെ വിളിച്ചോ. ചായ എടുത്തോണ്ട്.
സംഭവിച്ചില്ല കാര്യങ്ങളൊക്കെ കലക്കി തെളിഞ്ഞ സ്ഥിതിക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ആ പരിചയപ്പെടാം മോനെ, ഇതാണ് എന്റെ ഭാര്യ, ഞങ്ങൾക്ക് ഒറ്റ മോളാ. അല്ല, രണ്ട് മക്കളുണ്ടെന്നുള്ള ബ്രോക്കർ പറഞ്ഞു. സുധാകര ഇല്ല, രണ്ട് മക്കളില്ലേ? രണ്ടും സത്യവ, രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു മോള് ഒരു 7 മാസം മുമ്പ് മരിച്ചു പോയി. അല്ല പിന്നെ ഞാൻ എന്ത് പറയണ്ടി? എന്നെ നാണം കെടുത്തോളാം, ഞാൻ എന്ത് പറയണം പിന്നെ? സുധാര, ഈ കാണത്തെ മോശമായി പോയി. നീ ഈ പറഞ്ഞ വളരെ മോശമായി പോയി. എന്ത് മോശം? എന്താടാ ജീവിച്ചിരിക്കുന്നതിന് മോള് മരിച്ചു പറഞ്ഞ വളരെ മോശമായി പോയി. ബ്രോക്കറെ കാര്യം മനസ്സിലാക്കണം. തിരക്കുന്നു, ഇയാൾക്ക് 2 മക്കളുണ്ട്. മൂത്ത മോള് താ നിൽക്കുന്നു. ഈ മോള് എൻ്റെ വീട്ടിൽ പെയിൻ്റ് അടിക്കാൻ ബംഗാളിലൂടെ ഒളിച്ചു പോയി. പക്ഷേ അവൻ പൊന്നുപോലാണ് ഇവളെ നോക്കുന്നത്. ഈ മനുഷ്യ ഇവിടെ കേറ്റൂല. ഇയാൾക്ക് ബംഗാളിയുടെ കൂടെ ഇറങ്ങിപ്പോയണം കുറച്ചിൽ. പക്ഷെ നീ ഇപ്പം പറഞ്ഞില്ലേ മരിച്ചുപോയെന്ന്? കഷ്ടമാടാ. എന്നാലും അതല്ല, എന്നാലും ഒരു ബംഗാളിയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കുറച്ചിൽ തന്നെ. അമ്മാവാ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ സഹോദരിയെ ഒരു ബംഗാളിയാണ് കിട്ടിയെന്ന് കരുതിയിട്ട് ഈ കല്യാണത്തിൽ നിന്ന് ഞാൻ ഒഴിവാകുകയല്ല. ഈ കഴിഞ്ഞ ദിവസമേ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിക്ക് അപകടം പറ്റിയിട്ട് തിരുവനന്തപുരത്തും കൊല്ലത്തുള്ള പല ഹോസ്പിറ്റലിലും കയറി ഇറങ്ങിയിട്ടും അയാൾക്ക് ചികിത്സ നിഷേധിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട മനസാക്ഷി ഇല്ലാത്തൊരു മലയാളി അല്ല ഞാൻ. ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്. ഞാൻ ഒരു കാര്യം പറയാം, എന്ത് പറഞ്ഞാലും ശരി. ഇല്ലല്ല, നീ എന്നെ നാണം കെടുത്തിട്ട് ഇറങ്ങി പോയാളാ. ഇപ്പൊ എന്റെ മോളെ ജീവിതം കൂടെ തകർക്കാൻ വേണ്ടി വന്നേ അല്ലടി പാഴി ഇറങ്ങി വന്നേക്കുന്നവള്. ഇത്രയും നേരം അവൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ എനിക്ക് മനസ്സിലായി. അവള് 2 മാസം ഗർഭിണിയാണ്. അത് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്ന്. അറിയാമോ ചേട്ടൻ, ഇനി ഒന്നും പറയണ്ട. ഒരു പെറ്റമ്മയ്ക്ക് എന്റെ മോളുടെ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഇവിടെ ഞാൻ എങ്ങോട്ടും വരുന്നില്ല. കാര്യങ്ങളൊക്കെ ഇതുവരെ ആയി സ്ഥിതിക്ക് ഇവിടെ നിനക്ക് വിളിച്ച് വീട്ടിൽ കയറ്റിക്കൂടെ? നീ ഒരു മുത്തച്ഛനാവാൻ പോവുകയാണ്. കമോൺ സുധാകരൻ, കമോൺ. അപ്പൊ ഈ ബോർഡ് മാറ്റണ്ടടാ. എന്റെ മരുമോന്റെ സ്ഥാപനത്തിന്റെ ബോർഡല്ലേ, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ കല്യാണം കുഞ്ഞ്, അപ്പൊ നമുക്ക് ഈ സന്തോഷം അടിച്ചു പൊളിക്കാം. ഓക്കെ. കിടക്കണല്ലേ കടല മാതിരി, ചുമ്മാ നീന്തു ബ്രോ, ചുമ്മാ നീന്തു ബ്രോ. ഒരു മെജസ്റ്റിക് പെർഫോമൻസ് ഒരുങ്ങുകയാണ്. ആ വിശേഷങ്ങളൊന്നും മിസ് ചെയ്യരുത്. ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. സേതു ലക്ഷ്മിയുടെ മോള് ലവ്? ആരുടെ അവന്? പാതിരാത്രിയിൽ മണിയറ പാതിരി വന്ന് മുട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞവള് ഭയങ്കര വിദ്യാഭ്യാസം ഉള്ളവളാണ്, ഭയങ്കര പഠിപ്പുള്ളവളാണ്. എന്റെ വിദ്യാഭ്യാസം അല്ല, മാണിക്കം പോവൻ, ഈ അമേരിക്കൻ. ഹലോ ആന്റി. ഡേയ്, ആരടാ നിന്റെ ആന്റി? മോം. മോം? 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 Why should you be bothered about your status? Bala ivde. Your daughter is in love with that guy. Okay? Yes sir. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ കോട്ടയം തിരുവല്ല നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. ജ്യോതിഷേട്ടാ, ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. തുടക്കത്തിലുള്ള
ഡോക്യുമെന്ററി സ്റ്റൈലിലുള്ള കാരിക്കേച്ചർ കാർട്ടൂൺ ടൈപ്പിൽ ആ കുടുംബങ്ങളെ അവതരിപ്പിച്ചത് ഗംഭീരമായിരുന്നു. മൂത്ത മകൾ ഇങ്ങനെ ഒളിച്ചോടിയതിൻ്റെ പ്രശ്നം രണ്ടാമത്തെ മകളുടെ വിവാഹത്തിനെ ബാധിക്കുമോ എന്ന ടെൻഷനിലാണ് ഗൃഹനാഥൻ. അങ്ങനെ ഒരു ബാഡ് ഇമേജ് ഉള്ളത് കാരണം എൻ്റെ മകൾക്ക് എന്ത് സംഭവിക്കും, അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സുഹൃത്ത് ബന്ധത്തിനിടയിൽ ഇവിടെ ദിവാകരൻ പോയി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് ഈ ബംഗാളിയെ. ബംഗാളി പറഞ്ഞ ഭാഷ എന്താണെന്ന് ബംഗാളിക്കും അറിയില്ല, നമുക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം മാത്രം എന്നെ അത്ഭുതപ്പെടുത്തി, ഒരു കാര്യവും പിടികിട്ടാത്ത ഈ ബ്രോക്കർക്ക് കുഞ്ഞ് ഗർഭിണിയാണ് അല്ലെങ്കിൽ മകൾ ഗർഭിണിയാണ്, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോകുന്നു ബംഗാളി എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവുന്നു. അപ്പം ആ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യമുള്ള ഒരാളാണ് ബ്രോക്കർ എന്ന് അതിലൂടെ വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരുടെയും നല്ല പെർഫോമൻസുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഈ സ്കിറ്റ്. ഓൾ ദി ബെസ്റ്റ് ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. താങ്ക്യൂ സാർ. രാജേടാ, ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാർ, നിങ്ങൾ വച്ച വെടി ലക്ഷ്യസ്ഥാനത്ത് തന്നെ കൊണ്ടു. താങ്ക്യൂ സാർ. ഈ സ്കിറ്റിൽ ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമുക്കത് വളരെ രസകരമായിട്ട് തോന്നി. അങ്ങനെ നടക്കുന്നതിന് ഒരു ടൈമിംഗ് ഉണ്ട്. ദൈവം സഹായിച്ച് ഇതിനകത്ത് ചെയ്തവരെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. താങ്ക്യൂ സാർ. ഇതിനകത്ത് ഒരുപാട് രസകരമായ മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ബംഗാളിയായിട്ട് അഭിനയിച്ച ആളിൻ്റെ ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, എനർജി, അത് പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ വയ്യ. വളരെ നല്ലൊരു സ്കിറ്റാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. റിമി, നല്ലൊരു ആശയമാണ് നമ്മൾ തന്നിരിക്കുന്നത്. നമ്മൾ എത്ര ജാതകം നോക്കിയും അല്ലെങ്കിൽ മതം നോക്കിയും അറേഞ്ച് മാരേജ് നടത്താം അല്ലെങ്കിൽ ലവ് മാരേജ് നടത്താം, നല്ലൊരു പയ്യൻ നമ്മളെ നന്നായിട്ട് നോക്കുന്ന, നന്നായിട്ട് നല്ല ഭാര്യ ഭർത്താക്കന്മാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്, ഒരു യോഗം തന്നെയാണ്. പിന്നെ നമ്മൾ ജെട്ടിയുടെ ഒരു അതിലായിരുന്നല്ലോ നമ്മുടെ ഫുൾ സ്റ്റോറി തന്നെ പോകുന്നത്. കാരണം ആ ജെട്ടി മനോഹരമായിട്ടൊരു പാൻറ്റിലും കവർ ചെയ്ത് വെച്ച ഒരു ഐഡിയ. ഈ ജെട്ടി കോമഡി ഇവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ രാജു ചേട്ടൻ പറഞ്ഞൊരു കോമഡിയാണ് എൻ്റെ മനസ്സിൽ എന്നെ വീണ്ടും വീണ്ടും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാജു ചേട്ടൻ തന്നെ പറയട്ടെ. ഞാൻ പേരെടുത്ത് പറയത്തില്ല, മലയാള സിനിമയിലൊരു നടൻ, അതേ എൻ്റെ അടുത്ത് പറഞ്ഞു എന്ത് വിലയാണ് ഈ ജെട്ടിക്കൊക്കെ, മാത്രമല്ല ദിവസവും ഇത് വാഷ് ചെയ്യണം, ഷർട്ടൊക്കെ രണ്ട് ദിവസം ചെയ്തോ. ഞാൻ ചോദിച്ചാൽ എന്താ ഒരു പ്രതി ഞാൻ ഈ ഇടയ്ക്ക് ഒരു ടെക്നിക്കുണ്ട്, കറുത്ത പെയിൻറ്റ് ആ ഷേപ്പിൽ അങ്ങ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആര് നോക്കിയാൽ സംഭവം ഉണ്ട്. ഇത് ഇത് ഒരു കാര്യം, ഇത് കള്ളമാണ്, മുകേഷ് അങ്ങനെ പറഞ്ഞിട്ടില്ല. എം എൽ എ അതിന് ശേഷം ഇത് ഇട്ടിട്ടേ ഇല്ല, അറിയാം. പിന്നെ അഖിൽ ഇത്രമാത്രം കറിയേണ്ട കാര്യം, അഖിലിന്റെ കയ്യിൽ ഒരു 50 രൂപ ഇല്ല ഒരു ജെട്ടി മേടിക്കാൻ. അപ്പോ ഇത് ഇടാനും വേണമല്ലോ ദൈവമേ, ഒരു ഭാഗ്യമെന്ന്. താങ്ക് യു സോ മച്ച്. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീം? ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ അത് ടു വേർഡ്സിലെ എല്ലാം ഉണ്ട്, ഓൾ എമോഷൻസ് ആർ ദർ, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. സോ നെഗറ്റീവ് വാസ് ലൈക്ക് ബംഗാളിയെ അവർ നെഗറ്റീവായി നോക്കി പിന്നെ ആക്സെപ്റ്റ് ചെയ്തു, അതിൽ നെഗറ്റീവ് ഉണ്ട്. മിച്ചതെല്ലാം പോസിറ്റീവായി ഉണ്ടായിരുന്നു. ഓൾ എമോഷൻസ് വെർ പ്ലേഡ് വെരി വെൽ. ഐ എൻജോയ്ഡ് ഇറ്റ് തറോലി. താങ്ക് യു. മാർക്സ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാം. ഓക്കെ രാജേടാ, ഞാൻ ഇതിന് 30 മാർക്കും തരും. ജ്യോതിഷേട്ടാ, 39 out of 40. And Rimi, 30 out of 30. Thank you. So, ഇവർക്ക് ലഭിക്കുന്ന സ്കോർ is 99 on 100. So, നമ്മൾ ഈ ഒരു സന്തോഷം നമ്മളൊന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ചിത്രശേഷിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുന്നു വേദിയിലേക്ക്. നമ്മളൊരു ചെറിയൊരു എന്താ പറയുക, ഒരു സെഗ്മെൻറ്റ് കൊടുക്കുകയാണ്. സേതു, അതായത് നമ്മുടെ ചിത്രശേഷിൻ്റെ ഭർത്താവാണ് റേ ചേട്ടൻ. ഓക്കെ, മതിയല്ലോ. ഇനി ചേച്ചിക്ക്, ഇവർക്ക് രണ്ടുപേർക്കും ഒരു മകളുണ്ട്. എൻ്റെ പൊന്ന് റിമീനെ ഞാനൊന്ന് വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. റിമി സ്നേഹിക്കുന്ന ആളാണ്. അഖിലേ, കൈവക്ക്, നീയാണ് റിമി സ്നേഹിക്കുന്നത്. അപ്പൊ റിമിയുടെ ഇഷ്ടം അറിയിക്കുന്നു, അത് നടക്കില്ല എന്ന് അച്ഛനും അമ്മയും കൂടെ എതിർക്കുന്നു. ഓക്കെ, ഈ വരക്കം കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ആളാണെന്ന്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഭാര്യ കാണണ്ട. സത്യം പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രണ്ട് അബദ്ധം പറ്റി. ഒന്ന്, ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരു ഭാര്യയെ ഞാൻ കല്യാണം കഴിച്ചു. രണ്ട്, അവളെക്കാളും വിദ്യാഭ്യാസം കൊടുത്ത് എൻ്റെ മോളെ ഞാൻ വളർത്തി. സത്യം എപ്പോൾ നോക്കാൻ ഞാനും കൂടെ വഴക്കാം, അതും വെറും വഴക്കൊന്നുമല്ല, ഇംഗ്ലീഷിൽ. ഇതിനിടയ്ക്ക് നടന്ന് പുഴുക്കുന്ന ഞാൻ അവളെ വരുമോ എന്താണ്? Hey, Lakshmi. Hi, Mom. Hi, baby. How are you? I'm fine. How are you? Oh, my
You look so thin. Oh, you also look so pretty, baby. Mom, Lakshmi, and the breakfast ready ayo. Tuni tocho. Dad, why are you doing like this, Dad? Enthu cheyittunde nee ivide? Poiko. Pa. Baby, paal kudichu? Yeah, mom. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മമ്മിന്റെ. കഴിഞ്ഞ പ്രാവശ്യം പേരന്റ്സ് മീറ്റിംഗിന് ഡാഡ് എന്റെ സ്കൂളിൽ വന്നത് എനിക്ക് ഭയങ്കര ഇൻസൾട്ട് ആയിപ്പോയി. ഡാഡ് എങ്ങനെ വന്നത് അറിയോ? എങ്ങനെ മോളെ? ലുങ്കി ഉടുത്തിട്ടാ വന്നത്. ഓ ലക്ഷ്മി, എന്റെ ഫ്രണ്ട്സ് എല്ലാം ഇൻസൾട്ട് ചെയ്ത്. എനിക്കിപ്പോ 18 ഇയേഴ്സ് ആയി. മമ്മിക്ക് അറിയാലോ? അറിയാം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയാ മോള്. ഐ ആം ഇൻ ലവ്. സേതു ലക്ഷ്മിയുടെ മോള് ലവ്വാ? യാരടി അവന്? യാര് പറാ, പറാ. ഇപ്പൊ അവർക്ക് കുറച്ച് പൈസ കുറവാണ്, പക്ഷെ ഞാൻ നമ്മുടെ പൈസ എല്ലാം കൊടുക്കാം. ഈ സേതു ലക്ഷ്മിയുടെ മരുമോനാകി വരണക്ക് പൈസ ഇല്ല. മൈ ഫുട്ട്. നീ എന്താ പഠിപ്പിച്ചു എന്റെ മോളെ? നിന്റെ മാതിരി ഒരു പയ്യനെ കട്ടി വെക്കരുതക്കാ. എന്താ പഠിപ്പിച്ചു എന്റെ മോളെ നീ? ഒരു കാര്യം, ഡാഡിയെ പോലെ തന്നെ നിക്കും, നമ്മളോട് ഒന്നും മിണ്ടൂല. എനിക്ക് ഇന്നൊരു ലക്ഷ്മി വേണ്ട, വേണ്ട, വേണ്ട. മാം ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്, ഞാൻ വിളി, പ്ലീസ് പ്ലീസ്, ഒരു രാശം, ഒരു രാശം കണ്ടു മോളൊന്ന് വിളിച്ചു നോക്ക്. അക്കു, മുണ്ട് താഴെയിടും, മുണ്ട് മുണ്ടൂര്. ഹലോ ആന്റി. ഡേയ് ബിഹേവ് ചെയ്യ് നിന്റെ ആന്റി. മോം, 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 നമ്മുടെ ശരി, എന്റെ മോള് അങ്ങോട്ട് തരാൻ നീ എത്രയുടെ സ്ത്രീധനം തരും? പറ, എത്ര സ്ത്രീധനം തരും? പറ. സ്ത്രീധനം അങ്ങോട്ടില്ല, ഇങ്ങോട്ട്. അങ്ങോട്ടാ? ഞാൻ തന്നെ ഒരു സ്ത്രീധനം അല്ലേ. നീ എത്ര വെയിറ്റ് ഉണ്ട്? നീ എത്രടാ വെയിറ്റ് ഉള്ളത്? ലുക്കിലല്ല, വർക്കിലാണ്. എന്താടാ എനിക്ക് വേണ്ടിയത്? ഇപ്പൊ ഇത് മതി, ബാക്കി പിന്നെ പറയാം. തരത്തില്ല എന്ന് പറഞ്ഞ എന്റെ അച്ഛനും അപ്പൂപ്പന്മാരൊക്കെ ആരുടെ ഒന്നും ചോദിക്കാതെ തന്നെ അവരൊന്നും എടുത്തോണ്ട് പൊക്കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് പൊക്കോളാം. ലക്ഷ്മി, ദോ ഇവിടെ ഉണ്ട് ഒരു വേസ്റ്റ് ബോഡി, ഇത് എടുത്തോണ്ട് പോ. അല്ല, എനിക്ക് ഇപ്പൊ മോള് ഇവിടെ വാ. എനിക്ക് വേണ്ട ഡാഡിനെ, ഡാഡിയുടെ വീട്ടിൽ ഞാൻ പോവില്ല. പോവില്ലേ? ഇല്ല. എന്താണ് നീ പറഞ്ഞു കളഞ്ഞാല്? എന്നാ വേണ്ടെന്ന്? ഒരു പാതിരാത്രിയിൽ മണിയറ വാതിലി വന്ന് മുട്ടിയപ്പോഴാണ് ഞാൻ അറിഞ്ഞവള് ഭയങ്കര വിദ്യാഭ്യാസം ഉള്ളവളാണ്, ഭയങ്കര പഠിപ്പുള്ളവളാണ്. എന്റെ വിദ്യാഭ്യാസം അല്ല, മാണിക്കം പോവാൻ ഈ അമേരിക്കൻ. മാമ വൈമാമ കണ്ണാടി, മാമനാട് കണ്ണാടി വെക്കാൻ. എന്നെ രക്ഷിക്കാൻ ഇവിടെ ആളുണ്ടെന്ന് എനിക്കൊന്ന് അറിയട്ട്. എനിക്ക് എന്റെ ദൈവമുണ്ട്, എന്റെ ദൈവം. സാറ് ഒന്ന് വന്നെന്ന് രക്ഷിക്കണം. ദൈവം വരുന്നുണ്ട്. എന്താ പ്രശ്നം? സാർ, സി, ഐ ആം വെരി വറീഡ് അബൌട്ട് മൈ സ്റ്റേറ്റസ്. ഐ ആം സോറി, എനിക്ക് എന്റെ സ്റ്റേറ്റസ് വളരെ ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര എഡ്യൂക്കേറ്റഡ്. വൈ ഷുഡ് യു ബി ബോദേർഡ് അബൌട്ട് യുവർ സ്റ്റേറ്റസ്? ബാടാ ഇവിടെ. യുവർ ഡോട്ടർ ഈസ് ഇൻ ലവ് വിത്ത് ദാറ്റ് ഗൈ. ഓക്കേ. യെസ് സാർ. ഹീ ഈസ് യുവർ ഹസ്ബൻഡ് അല്ലേ? ഹീ ഈസ് അഗൈൻസ്റ്റ് ഇറ്റ്. അവർക്ക് വേണ്ടാന്ന്. എനിക്ക് ഓക്കേ. നിങ്ങൾക്ക് ഓക്കേ ആണോ? ഇവർക്ക് ഓക്കേ ഇല്ലെന്ന്. കല്യാണം നടത്താന്നാണ് പറയുന്നത്, പിന്നെന്താ? ഏ പാപം, തെറ്റിദ്ധരിച്ചില്ലേ? സേതുലക്ഷ്മി ഈ കല്യാണത്തിന് ഓക്കെയാണ്. പിടിച്ചുകൂടെ, പിടിച്ചുകൂടെ. താങ്ക് യു സാർ. ഓക്കെ ഓക്കെ. പക്ഷേ വേറെ കാര്യം, സ്കൂളിലാണ് പഠിക്കുന്നത്, വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് കല്യാണം നടത്തി തരും. രാജു ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ നമ്മൾ ചെറിയൊരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ 4 വർഷമായിട്ട് സ്നേഹപൂർവ്വം റൈചടാ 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 എന്ന് ഞാൻ ഈ മനുഷ്യനെ വിളിച്ചുകൊണ്ടിരുന്നു. ഈ മനുഷ്യൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ജഗതീഷ് എന്നാണ്. എവിടെ പോയാലും ജീവിക്കും. സോ ഇന്നത്തെ ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റും ഞങ്ങൾ ഇവിടെ ഇതാ ക്യാപ്ചർ ചെയ്യാൻ പോവുകയാണ്. ലെറ്റ്സ് മേക്ക് മെമ്മറീസ് ബൈ ക്ലിക്കിംഗ് ദ സെൽഫി എക്സ്പെർട്ട് ഓപ്പോ ഫോൺ F3.
ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വലിയ മോട്ടിവേഷൻസുമായിട്ട് ഈ ഒരു വേദിയിൽ ഞങ്ങൾ വീണ്ടും എത്തും. Until the next time we meet, this is Oppo Comedy Stars Season 2, powered by Lakshmi Jewelry and Ram Raj Dhotis and Shirts Whiting Out. Ta-ta. തിരുവനന്തപുരത്തേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് സ്റ്റാൻഡിന്റെ ഇടതുവശത്ത് നിൽക്കുന്നു. ബസ് വന്നിട്ടില്ലേ? ഞാൻ മൈക്ക് ഒന്ന് ചെക്ക് ചെയ്തല്ലേ. അത് ശരി, എന്ത് പണിയാ സാറേ കാണിക്കുന്നത്? ഒരു മണിക്കൂറോടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു 100 രൂപ സാറേ. എന്തേലും ഇല്ല എന്റെ സാറേ, ശമ്പളം കിട്ടിയിട്ട് തരാം. എന്തുവാ ശമ്പളം കിട്ടിയിട്ട് തരാന്ന് കെഎസ്ആർടിസിക്കാര് പറയുവാ. ശമ്പളം കിട്ടി കഴിയുമ്പോ ഇങ്ങനെയുള്ള മക്കളുണ്ടാകണമെങ്കിൽ തപസ്സിരിക്കണം. ഓ, തപസ്സിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെ കിറങ്ങിടക്കാതെ വല്ലപ്പോഴും വീട്ടിലും ചെന്നൊന്ന് ഇരിക്കണം. റേഷൻ കാർഡ് പോലും ഓരോ വിഭാഗത്തിനും തരംതിരിച്ച് വേറെ വേറെ കളറുകളിലല്ലേ. പക്ഷെ അരി എത്ര കഴിയാലും ഒരു കളർ തന്നെയാ, അതേ മണവും. എല്ലാ നാളുകൾക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട്. തന്റെ നാളെന്തുവാ മൂലം? ഭാഗ്യം. നാളിലെങ്കിലും അല്പം മൂലം ഉണ്ടല്ലോ. ഉത്രാടം, ഉത്രാടച്ചന്ത, ഉത്രട്ടാതി, ഉത്രട്ടാതി വള്ളംകളി, തിരുവോണം, തിരുവോണം കഴിഞ്ഞ് ഊണ്, ഊണ് കഴിഞ്ഞ് വെള്ളവടി, പിന്നെ അവിട്ടം, മൂലം, ചതയം. ഇങ്ങനെ പോയാ പോകുന്നതിന് മുമ്പിക്ക് അറിയാളെ മൂലം ചതയും. കോസ്റ്റ്യൂം കിഡ്സി ഫോർ മീര, പട്ടിന്റെ കയ്യൊപ്പ്, പുലിമുട്ടൽ സിൽക്സ്, കോട്ടയം, തൊടുപുഴ, തൃശൂർ, കൊല്ലം. ജുവൽ കിഡ്സി ഫോർ മീര, ജുവൽ ഹട്ട് സ്റ്റാച്യു, ട്രിവാൻഡ്രം. കോസ്റ്റ്യൂം കിഡ്സി ഫോർ റിമി ടോമി, മൈത്രി, ശ്രീകാന്ത്, വേദിക, ശാസ്തമംഗലം, ട്രിവാൻഡ്രം. ജുവൽ കിഡ്സി ഫോർ റിമി, സാത്രങ്കി സിൽവർ സ്റ്റുഡിയോ. ഷെഡ്യൂൾ വിന്നേഴ്സ് പ്രൈസ് സ്പോൺസർഡ് ബൈ അൽഫ ഗോൾഡ്, കേരള ആൻഡ് തമിഴ്നാട്. സോണി ഗ്ലോബൽ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസ്, പടകുട്ടി പെട്രോൾ പമ്പിന് മുകൾ വശം, നെടുമങ്ങാട്. തീർത്ഥം ജുവലേഴ്സ്, എസ് ബി ടിക്ക് സമീപം, തിരുമല, സിഗ്നൽ ജംഗ്ഷൻ, പാപ്പനംകോട്. ഐമൻ മൊബൈൽ മാർക്കറ്റ്, തകരപ്പറമ്പ്, പഴവങ്ങാടി, ട്രിവാൻഡ്രം. Audience gift sponsored by Kolam Supreme on Grand Designer Jewelry, Kerala and Middle East.